Hi everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോയം ദ ബോൾ പോയം ആണ്. സോ ബോൾ പോയം എന്ന് പറയുന്ന ഒരു ബോയ് ഒരു ബോൾ ലോസ് ചെയ്തു എന്നിട്ട് അവൻ ഭയങ്കര അപ്സെറ്റ് ആയി. ബോൾ ഡസൻ കോസ്റ്റ് മച്ച്, ബോളിന് അത്ര വിലയൊന്നുമല്ല, ബട്ട് അവൻ ആ ബോൾ എന്ന് പറയുന്നത് അവൻ്റെ ഒരു വെരി ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഒരു ബോൾ ആയിരുന്നു. സോ അത് ലൂസ് ചെയ്തതിന്റെ ഒരു കാര്യങ്ങളാണ് ഈ പോയത്തിൽ പറയുന്നത്. വാട്ട് ഇസ് എ ബോയ് നൗ ഹു ഹാസ് ലോസ്റ്റ് ഹിസ് ബോൾ? വാട്ട് ഇസ് ഹി what is he to do? I saw it go merely bouncing down the street, and then merely over there it is in the water. Okay, അപ്പോൾ ഈ ഒരു സ്റ്റാൻസയുടെ മീനിങ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ദ പോയറ്റ് ഇസ് ടോക്കിംഗ് അബൌട്ട് എ ബോയ് ഹു ലോസ്റ്റ് ഹിസ് ബോൾ. ബോൾ നഷ്ടപ്പെട്ട ഒരു ബോയിനെ പറ്റിയാണ് പറയുന്നത്. ഹി വാണ്ട് ടു നോ അബൌട്ട് ഹിം. അവൻ എങ്ങനെയാണ്, അവന്റെ റിയാക്ഷൻ എങ്ങനെയാണ് ഈ ബോൾ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായത്. ഹി ആസ്ക്ഡ് ഹിംസെൽഫ്. അവൻ പോയറ്റിനോട് തന്നെ ചോദിച്ചു, വിൽ ദിസ് ബോയ് ഡു what after losing his ball? ബോൾ നഷ്ടപ്പെട്ടതിന് ശേഷം അവൻ എന്ത് ചെയ്യും? The poet has seen ball going away from the ball. അപ്പോൾ പോയിറ്റ് കണ്ടോണ്ടിരിക്കുകയാണ് ഈ ബോൾ ഇങ്ങനെ പോണത്. He says that the ball was cheerful. It means ബോൾ ഇങ്ങനെ ഉരുണ്ട് jumping up the down streets, താഴത്തോട്ട് വീണ്. It means the ball was skipped from the boy's hand. എന്ന് പറഞ്ഞാൽ ബോയുടെ കയ്യിൽ നിന്ന് ആ ബോൾ താഴത്തോട്ട് വീണ് അതെന്ത് ചെയ്ത് സ്ട്രീറ്റുകൾ താഴത്തോട്ട് പോയി എങ്ങാണ്ട് പോയി നിയർ ബൈ റിവറിലോട്ടാണ് ചെന്ന് വീണത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ലിറ്റററി ഡിവൈസസ് അനഫോർ അത്ര ഇമ്പോർട്ടന്റ് അല്ല, as long as imagery is important. എന്താണ്? The poet is merely bouncing down the street. Repetition of what എന്ന് പറയുന്നത് റിപ്പീറ്റ് ചെയ്യുന്നു. ഓക്കെ, റെപ്പറ്റീഷൻ ആണ് ഇവിടെ വാട്ട്. അതുപോലെ തന്നെ ഇമേജറി എന്താണ്? മിയർലി ബൗൺസിങ്. മിയർലി മീൻസ് ബോൾ എപ്പോഴെങ്കിലും ചിയർഫുൾ ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ബോൾ ഭയങ്കര ഹാപ്പി ആണെന്ന്? ഇല്ല, അതൊരു ഇമാജിനേഷൻ ആണ്. അതാണ് ഇമേജറി. മെറിലി മീൻസ് ചിയർഫുൾ, ബൗൺസിങ് മീൻസ് ജമ്പിങ് ഡൗൺ, ഗ്രീഫ്, സോ റിജിഡ് മീൻസ് ഫിക്സഡ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റാൻസ. No use to say, oh, there are other balls. An ultimate shaking grief fixes the ball. As he stand rigid, trembling, staring down all his young days into the harbor where his ball went. I would not intrude on him. A dim, another ball is worthless. Now he sends first responsibility. ഓക്കെ, ഇവിടെ നമ്മുടെ വേർഡ്സ് ആദ്യം നമുക്ക് നോക്കാം. ഗ്രീഫ് മീൻസ് സോറോ. ഗ്രീഫ് എന്ന് പറഞ്ഞാൽ സോറോ ആണ്. റിജിഡ് മീൻസ് ഫിക്സ് ചെയ്യുക. ട്രംബ്ലിംഗ് മീൻസ് ഷെയ്ക്കിംഗ്. ഹാർബർ എന്ന് പറഞ്ഞാൽ പോർട്ടാണ്. ഡിം ഇസ് എ കൈൻഡ് ഓഫ് US മണി or rupees. Okay, worthless means valueless. Value ഇല്ലാത്തതിനെയാണ് worthless എന്ന് പറയുന്നത്. Okay, the poet says that there is no benefit of consoling the boy to say by that he will get another. ഞാനിപ്പോ നിങ്ങളൊരു സാധനം നഷ്ടപ്പെട്ടു പോയി, ഞാനിപ്പോ പറയാണ് എന്താണ്, ഓക്കെ ഇതിനൊക്കെ അടുത്ത ബോൾ കിട്ടും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിൽ അതിലൊരു അർത്ഥവും ഇല്ല. He says that the ball is feeling very boy is feeling very sad. He is completely surrounded by sorrow. അവർക്ക് ഭയങ്കര ദുഃഖമാണ്. Because he sad all the memories of his childhood days went down the harbor with the ball. അപ്പോൾ അവന്റെ ചൈൽഡ്ഹുഡിലെ എല്ലാ മെമ്മറീസും ഈ ബോൾ വെച്ചിട്ടുള്ളതാണ്. ഈ ബോളായിട്ട് ഹാർബറിൽ വന്ന് കളിക്കുന്നതാണ് അവന്റെ മെമ്മറീസ്. Here the poet says that the boy is very sad because the ball has now gone into the water. അതൊരു മെമ്മറി ആയി മാറിയിരിക്കുകയാണ്. കാരണം എന്താണ്? അത് വെള്ളത്തിലോട്ട് പോയി. ലോസ്റ്റ്, ബോൾ നഷ്ടപ്പെട്ടു പോയി. This loss is unbearable. അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നഷ്ടമാണ്. And he is grief stricken. Grief means what? Sorrow. ഭയങ്കര ദുഃഖിതനുമാണ്. The poet say he can't even tell the boy, ഞാൻ ഇച്ചിരി പൈസ തരാം, നീ പോയി വേറൊരു ബോൾ വാങ്ങിച്ചോ എന്ന് പോലും പോയിട്ടിന് പറയാൻ പറ്റില്ല. ബിക്കോസ് he says that new ball, ഒരു പുതിയ ബോൾ വാങ്ങിച്ചാൽ ആ പഴയ ബോളിന്റെ ഒരു ഫീലിംഗോ അറ്റാച്ച്മെന്റോ ആ ബോയ്ക്ക് ആ ബോളിനോട് ഉണ്ടാവില്ല. Further, the poet says that the boy has learned the responsibility of taking care of things. അപ്പൊ ബോയ് പഠിച്ചൊരു കാര്യം എന്താണ്? ഇവിടെ നിന്ന് റെസ്പോൺസിബിൾ ആവാം, കാര്യങ്ങള് നോക്കിക്കാണുന്നതിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, റെപ്പറ്റീഷൻ യൂസ് ചെയ്ത് റെപ്പറ്റീഷൻ ഓഫ് ദ വേർഡ് ബോൾ ഉണ്ട്. അടുത്തത് നിങ്ങൾ നോക്കട്ടെ. ഓക്കെ, in the world of possession, people will take balls and balls will be lost away. Little boy, and no one buy a ball back. Money is external. He is learning well behind his desperate eyes the epistemology of laws, how to stand up, knowing what every man must one day know, and most known many days how to stand up. And this is poem by John Berryman. Okay,
അപ്പൊ പൊസഷൻ മീൻസ് ഓണർഷിപ്പ്, എക്സ്റ്റേണൽ മീൻസ് അറ്റാച്ച്മെന്റ് ഇല്ലാത്ത, ഡെസ്പറേറ്റ് മീൻസ് ഹോപ്പ്ലെസ്, എപ്പിസ്റ്റമോളജി മീൻസ് ഇറ്റ് ഈസ് എ ഗ്രീക്ക് വേർഡ് മീനിങ് നോളജ്, നോളജ് എന്നാണ് മീൻ ചെയ്യുന്നത്. ഹിയർ ദ പോയിന്റ് പറയുന്നത് എന്താണ്, ബോയ് ഒരു ഭയങ്കര വലിയൊരു ലെസൺ ആണ് പഠിച്ചിരിക്കുന്നത് അബൌട്ട് റെസ്പോൺസിബിലിറ്റി. ലേൺ ദാറ്റ് ദിസ് മെറ്റീരിയലിസ്റ്റിക് വേൾഡ്, ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് വേൾഡ് എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരും തിങ്സിന്റെ പുറകെയാണ്, വലിയ കാറും വലിയ വീടും അങ്ങനത്തെ ഒരു ലോകത്താണ്. മെനി ഓഫ് ഹിസ് ബിലോങ്ങിങ്സ് വിൽ ബി ലോസ്റ്റ്, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം കാര്യങ്ങൾ നഷ്ടപ്പെടാം. ഹി പെർസോണിഫൈസ് ദ ബോൾ ആസ് ഹിസ് ബിലോങ്ങിങ്, അപ്പോൾ ഇവിടെ പെർസോണിഫൈ ചെയ്യാണ്. ബോൾ എന്ന് പറയുന്നത് അവന്റെ വേണ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളാണെന്ന് വിചാരിക്കുക. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് വേണ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. സോ അതുപോലുള്ള സാധനം നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന വേദന, അതുപോലെ അത് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹി സേസ് ദാറ്റ് ഹി ഹാസ് ലേൺഡ് വിത്തൗട്ട് ദം, എങ്ങനെ അതില്ലാതെ ജീവിക്കാം എന്ന് അവൻ പഠിച്ചു. ഹി സേസ് ദാറ്റ് നോ വൺ ക്യാൻ ബൈ സച്ച് തിങ് ഫോർ ഹിം, ഒരിക്കലും ആ ഒരു പ്രിയപ്പെട്ട സാധനം തിരിച്ചാർക്കും കൊണ്ടുവന്ന് തരാൻ പറ്റില്ല. ദ പോയിന്റ് സെഡ് ബിക്കോസ് അക്കോർഡിംഗ് ടു ഹിം മണി കാൻ ബൈ യു എവറിഥിങ്. പോയിന്റ് പറയാണ്, പൈസ കൊണ്ട് ഒരാൾക്ക് എല്ലാം വാങ്ങിക്കാൻ കിട്ടത്തില്ല. നമ്മുടെ ഫീലിങ്സ്, നമ്മൾ ഉണ്ടാക്കിയ മൊമെന്റ്സ്, അതുപോലെ നമ്മുടെ ലൈഫിൽ കിട്ടിയ എക്സ്പീരിയൻസ്, ഇതൊന്നും പൈസ കൊടുത്താൽ എവിടെ നിന്നും കിട്ടാത്ത സാധനമില്ല. ഇഫ് ഇറ്റ് ഡെറ്റ്സ് യു ബൈ സം മെറ്റീരിയലിസ്റ്റിക് തിങ്, ആകെ കുറച്ച് മെറ്റീരിയലിസ്റ്റിക് തിങ് ആണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇറ്റ് വോണ്ട് ബി ഏബിൾ ടു ബൈ ദ സെൻസ് ഓഫ് ബിലോങ്ങിങ്, ഒരിക്കലും ബിലോങ്ങിങ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. He says that the boy is learning how to stand up against the sense of those things. അപ്പൊ ഇവിടെ ബോയ് നഷ്ടപ്പെട്ട സാധനങ്ങൾ എങ്ങനെ, ഓക്കെ, ബോയ് is trying to learn the real truth of life. അപ്പൊ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സത്യം മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്, ജീവിതത്തില് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടാൽ കൂടിയും how to stand up against that. This is the truth that everyone has to learn. ഈ ഒരു ലെസൺ ആണ് എല്ലാവരും അവരുടെ ജീവിതത്തിൽ പഠിക്കേണ്ടത്. The harsh truth of standing up against the odd mysteries of the life that everyone has to bear. അപ്പൊ ഇത് ജീവിതത്തിൽ ഉള്ള കാര്യമാണ്, അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കണം എന്നാണ് പോയിന്റ് പറയുന്നത്. അപ്പൊ ജസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ തന്നെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ട how we should react to that. ഓക്കെ, എങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണം, എങ്ങനെ നമ്മൾ അത് മാനേജ് ചെയ്യണം എന്നുള്ള കാര്യമാണ്. സോ ഇവിടെ അലിട്രേഷൻ യൂസ് ചെയ്യേണ്ട, ബി സൗണ്ട് റിപ്പീറ്റ് ചെയ്യേണ്ട, അസോണൻസ് ഉണ്ട്, അതുപോലെ റൈമിംഗ് സ്കീം എന്ന് പറയുന്നത് നോ റൈമിംഗ് സ്കീം ഇല്ലാത്തൊരു പോയമാണ്. റെപ്പറ്റീഷൻ ഉണ്ട്, ബോൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. സോ ഇത് ലെസൺ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കാം. താങ്ക് യു.